നമസ്കാരം. മലയാളി വാർത്ത ഹെൽത്ത് ആൻഡ് വെൽനസിലേക്ക് സ്വാഗതം. ജലദോഷം ബാധിച്ചവർക്ക് കോവിഡ് പ്രതിരോധം ലഭിക്കുമെന്ന് പഠനം. ജലദോഷം ബാധിച്ചവരിലെ ഉയർന്ന ടി ഷെല്ലുകൾ കോവിഡ്-19 പ്രതിരോധിക്കുമെന്നാണ് ലണ്ടനിലെ ഇംപീരിയൽ കോളേജ് ഗവേഷകർ കണ്ടെത്തിയത്. 2020 സെപ്റ്റംബർ മുതലാണ് പഠനം തുടങ്ങിയത്. പഠന വിധേയമാക്കിയപ്പോൾ ജലദോഷം ബാധിച്ചവരിൽ കോവിഡ് നിരക്ക് കുറവാണെന്നാണ് കണ്ടെത്തിയത്. അതേസമയം ടി ഷെല്ലുകൾ എത്ര കാലം കോവിഡിൽ നിന്ന് സംരക്ഷണം നൽകുമെന്ന് പഠനത്തിൽ പറയുന്നില്ല. അതേസമയം സൈപ്രസിൽ കൊറോണ വൈറസിന്റെ ഡെൽറ്റ, ഒമിക്രോൺ വകഭേദങ്ങൾ ചേർന്ന പുതിയ വകഭേദം കണ്ടെത്തിയിട്ടുണ്ട്. ഡെൽറ്റ ക്രോൺ എന്ന് പേരിട്ടിരിക്കുന്ന വകഭേദം 25 പേർക്ക് സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ട്. വകഭേദത്തിന്റെ തീവ്രതയും വ്യാപനശേഷിയും തിരിച്ചറിയാൻ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണെന്ന് സൈപ്രസ് സർവകലാശാലയിലെ പ്രൊഫസർ ലിയോണ്ടിയോസ് കോസ്ട്രിക്കിസ് പറഞ്ഞു. നിലവിലിവിടെ ഡെൽറ്റയും ഒമിക്രോണും വ്യാപിക്കുന്നുണ്ട്. ഇവ രണ്ടും ചേർന്നാണ് പുതിയ വകഭേദം. ഡെൽറ്റ ജിനോമിനുള്ളിൽ ഒമിക്രോണിന്റെ ജനറ്റിക് സിഗ്നേച്ചറുകൾ കണ്ടെത്തിയതിനാലാണ് ഡെൽറ്റ ക്രോൺ എന്ന് പേര് നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ പരിശോധനകൾക്കായി സാമ്പിളുകൾ ഗിനഡിലേക്ക് അയച്ചതായി അദ്ദേഹം അറിയിച്ചു. അതേസമയം ഡെൽറ്റ ക്രോൺ ഇതുവരെ അന്താരാഷ്ട്ര ആരോഗ്യ സംഘടനകൾ അംഗീകരിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. സൈപ്രസിലെ ബയോളജിക്കൽ സയൻസിലെ പ്രൊഫസറാണ് പുതിയ വേരിയന്റ് കണ്ടെത്തിയെന്ന് അവകാശവാദം ഉന്നയിക്കുന്നത്. പുതിയ വകഭേദത്തിന് ഡെൽറ്റയുടെയും ഒമിക്രോണിന്റെയും ഫീച്ചറുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് പ്രൊഫസർ പറയുന്നു. മറ്റു രണ്ട് വകഭേദങ്ങളിലും കണ്ടുവരുന്ന പൊതുവായ കാര്യങ്ങൾ ഡെൽറ്റ ക്രോൺ എന്ന് വിളിക്കുന്ന ഈ വകഭേദത്തിലുണ്ട്. ഇതിന്റെ വ്യാപനത്തിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നത് മാത്രമേയുള്ളൂ. സൈപ്രസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ലിയോണ്ടിയോസ് കോസ്ട്രിക്കിസ് ആണ് വേരിയന്റിനെ കണ്ടെത്തിയത്. ഒമിക്രോൺ, ഡെൽറ്റ എന്നിവയുടെ കോമ്പിനേഷനാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന വേരിയന്റ്. അതുകൊണ്ടാണ് ഡെൽറ്റ ക്രോൺ എന്ന് പേര് നൽകിയിരിക്കുന്നത്. ഒമിക്രോണിന് സമാനമായ സിഗ്നേച്ചറുകളാണ് ഇതിനകത്തുമുള്ളത്. അതേസമയം ഡെൽറ്റ ക്രോൺ ജനങ്ങളിൽ വ്യാപിച്ചു തുടങ്ങിയെന്ന മുന്നറിയിപ്പാണ് പ്രൊഫസർ നൽകുന്നത്. ഇതുവരെ 25ഓളം ഡെൽറ്റ ക്രോൺ കേസുകൾ കണ്ടെത്തിയതായും അദ്ദേഹം പറയുന്നു. ഡെൽറ്റ ക്രോണിനെ കുറിച്ചുള്ള കണ്ടെത്തലുകളും ഡാറ്റകളും അന്താരാഷ്ട്ര സമിതിക്ക് വിദഗ്ധ സംഘം അയച്ചിട്ടുണ്ട്. ഡെൽറ്റ ക്രോണിനെ നിലവിൽ ഒരു സംഘടനയും അംഗീകരിച്ചിട്ടില്ല. ലോകാരോഗ്യ സംഘടന അടക്കമുള്ളവർ ഇത് ഭീഷണിയാണോ എന്ന് പറഞ്ഞിട്ടില്ല. ഈ വൈറസിനെ GZ അംഗീകരിച്ചാൽ അതിനുള്ള സാധ്യതയുണ്ട്. ഇവരാണ് വൈറസുകളെ ട്രാക്ക് ചെയ്യുന്ന അന്താരാഷ്ട്ര ഡാറ്റാബേസ്. ഇതിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ ഇപ്പോൾ സാധിക്കില്ല എന്നും ലിയോണ്ടിയോസ് പറഞ്ഞു. ഒമിക്രോൺ വേരിയന്റിൽ ഈ പുതിയ വേരിയന്റ് മുങ്ങിപ്പോകാനാണ് സാധ്യതയെന്നും അദ്ദേഹം പറയുന്നു. ഒമിക്രോണിനോളം വ്യാപനശേഷി ഡെൽറ്റ ക്രോണിന് ഇല്ലെന്നാണ് കരുതുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഹെൽത്ത് ആൻഡ് വെൽനസ്.